ഒരു ദിവസം ഓഫ് കിട്ടിയപ്പോൾ പുറത്തേക്കൊന്ന് കറങ്ങാൻ പോവാന്ന് വിചാരിച്ചു. അപ്പോഴാണ് വിശപ്പിൻ്റെ വിളി വന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, ചിക്കൻ നഗറ്റ്സും ഫ്രഞ്ച് ഫ്രൈസും ഓർഡർ ചെയ്തു. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് €6.5 ആയിരുന്നു. ടോട്ടല് 6 പീസ് ചിക്കൻ നഗറ്റ്സ് കിട്ടുന്നുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ചിക്കൻ്റെ മേളിലല്ല കെച്ചപ്പ് ഒഴിക്കുന്നത്, പകരം ഈ ടിഷ്യൂവിൻ്റെ മേളിലാണ്. ഇത് ടിഷ്യൂ ആണെങ്കിലും ഇത് ഒരു ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ്. ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും ഒക്കെ തൊട്ടുകൂട്ടാൻ കുറച്ചുകൂടെ നല്ലത് ഈ മെത്തേഡാണെന്ന് എനിക്ക് തോന്നി. അപ്പം നമുക്ക് ട്രൈ ചെയ്ത് നോക്കിയാലോ? കൂടുതലൊന്നും പറയാനില്ല, സെയിം ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് നമ്മുടെ താരത്തിൻ്റെ അങ്ങ് ട്രൈ ചെയ്യാം. ഞാൻ കെച്ചപ്പിൽ മുക്കി ചിക്കൻ നഗറ്റ്സ്. ഇഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം കഴിച്ച സ്നാക്ക് ബോക്സിൻ്റെ അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എങ്കിലും കൊള്ളാം. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ടേക്ക് കെയർ, ആൻഡ് ദിസ് നവാസ് സൈനിങ് ഓഫ്.